I may have not gone where I intended to go, but I think I have ended up where I needed to be. You're on the Happiness Project and this is me, Dhanya. Kerala State Film Award is a distant dream for many. Within a few years of her entry into the industry, she has captured the minds of viewers and critics alike. She has won the Kerala State Film Award Special Jury Award for the fantastic performance in her film Ottamuri Velicham. Let's welcome actor Vinita Koshi onto the Happiness Project. Welcome to the Happiness Project, Vinita. Thank you so much. Vinita, ഇതിന് അപ്പുറം സന്തോഷിക്കാൻ എന്ത് കാരണം വേണോ? സ്റ്റേറ്റ് അവാർഡിൽ തന്നെ 4 അവാർഡ്സ് കരസ്ഥമാക്കുന്ന ഒരു മലയാളം സിനിമയുടെ ഭാഗമാവുക, അതിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടുക, അത് ഇറ്റ്സ് അൺബിലീവബിൾ. വിനീത, വിനീതയ്ക്ക് ഈ ഒരു ടൈം ഉണ്ടല്ലോ, ഇതെല്ലാം അവാർഡ്സ് അനൗൺസ് ചെയ്യുന്ന ടൈമും വിനീതയുടെ പേര് വരുന്നു, ആ ഒരു ടൈം എങ്ങനെയായിരുന്നു? വിനീതയുടെ മനസ്സിൽ എന്തൊക്കെയാണ് കടന്നുപോയത്? ആക്ച്വലി ഞാനായിരിക്കും ഈ ടീമിൽ ഏറ്റവും ലാസ്റ്റായിട്ട് ഇത് അറിയാൻ പോകണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയിരുന്നെ, അവിടെ റേഞ്ചും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തലേന്ന് ഇങ്ങനെ മഞ്ജു ചേച്ചിയും പാർവതിയും തമ്മിലാണ് മത്സരം, കട്ടക്കേട്ട മത്സരം എന്ന് പറഞ്ഞപ്പോൾ ഞാനിതിൻ്റെ ചുമ്മാ ഡയറക്ടറുമായിട്ട് നല്ല കൂട്ടാണ്. അപ്പം ഞാനിങ്ങനെ മെസ്സേജ് ചെയ്തിട്ട് പറഞ്ഞു, ഇവരെന്നെ കളിയാക്കുമായിരുന്നു, എനിക്ക് സ്റ്റേറ്റ് അവാർഡിൽ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ ആ പ്രതീക്ഷ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ബെസ്റ്റ് ഡയറക്ടറോ അല്ലെങ്കിൽ വേറെ പ്രതീക്ഷിക്കാം, നാളെ ട്രീറ്റും കൊണ്ട് വരണം എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സിൽ നിന്ന് അതങ്ങ് പോയായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ തിരിച്ച് ഇറങ്ങിയപ്പോൾ എന്നെ വിളിക്കാൻ ഈ ടീമിലെ ആൾക്കാരൊക്കെ വരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത്, എന്ത് പറ്റി, ഇവരൊക്കെ വൈകിട്ട് വീട്ടിൽ വരുന്നു, സ്റ്റേറ്റ് അവാർഡ് കഴിയുമ്പോൾ നമുക്ക് ആഘോഷിക്കാം എന്നുള്ളൊരു ചുമ്മാ തമാശക്ക് ഞാൻ ഇത്ര പെട്ടെന്ന് എന്തിനാണ് വന്നതെന്നൊക്കെ. അപ്പോൾ കാറിൽ കയറിയപ്പോഴാണ് പറയണേ ഇങ്ങനെ. അപ്പം ഞാൻ, കാരണം തലേന്ന് വായിച്ചത് മഞ്ജു ചേച്ചിയും പാർവതിയും തമ്മിലാണല്ലോ, അപ്പോൾ അത് ഞാൻ വിശ്വസിച്ചില്ല. തിരിച്ചു വന്ന് ടി വി വെച്ച് നോക്കിയപ്പോഴാണ് എൻ്റെ ഫോട്ടോയും എൻ്റെ പേരും ഒക്കെ ശരിക്കും നോമിനേഷനായി. അതും പാർവതിയുടെ കൂടെ, അത്രയും വലിയൊരു ആർട്ടിസ്റ്റിൻ്റെ കൂടെ നോമിനേഷൻ ആയെന്ന് അറിഞ്ഞപ്പോഴത്തേനും എനിക്ക് അത് മതിയായിരുന്നു. സ്പെഷ്യൽ ജൂറി അവാർഡൊക്കെ ലാസ്റ്റാണ് പിന്നെ അറിയുന്നത്, അപ്പോൾ ഇത് മതി. പിന്നെ നമ്മളെ മൂവി ബെസ്റ്റ് മൂവി ആയിട്ട് കിട്ടി എന്ന് പറഞ്ഞപ്പം അപ്പോഴേ അവിടെ സെലിബ്രേഷൻ തുടങ്ങി ഓൾറെഡി. പിന്നെയാണ് അറിയുന്നത് സ്പെഷ്യൽ ജൂറി അവാർഡും ഉണ്ട് എന്നൊക്കെ. അപ്പം ഈ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ഒരു സെലിബ്രിറ്റി ജീവിതം, ആ സെലിബ്രിറ്റി ജീവിതം എന്നുള്ള റിയാലിറ്റി ബേസ്ഡ് തന്നെയാണോ വിനീത? കാരണം എനിക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതുപോലെ തന്നെ ഒരു ഡബ്സ് ഒരു ഒരു ചെറിയ ക്ലിപ്പ് വഴിയാണല്ലോ, കോയിൻസിഡൻസ് എന്ന് പറഞ്ഞ കാര്യത്തിൽ ഞാൻ പറയുകയാണ്, വിനീത് ഇത് കാണുകയും സിനിമയ്ക്ക് വേണ്ടി ആനന്ദത്തിന് വേണ്ടി വിളിക്കുകയും ചെയ്യുന്നു. ഹൗ ഡു യു സീ ഇത്, ഈ കോയിൻസിഡൻസസ്, ഈ ചാൻസസ്, ഇതിനൊക്കെ എങ്ങനെയാണ് വിനീത കാണുന്നത്? ഡെസ്റ്റിനി എന്നുള്ളൊരു എലമെന്റ് ഉണ്ടോ എന്ന് തോന്നാറുണ്ടോ? എസ്പെഷ്യലി ഈ മൂവി ഇൻഡസ്ട്രിയിൽ അതെനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഇപ്പോൾ ഈ അവാർഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അത് ആക്ച്വലി ഞാൻ അതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ പറയുമായിരുന്നു, ഇനിയിപ്പം ലൈക്ക് ഇതിൽ നിന്നിട്ട് ഇനി എങ്ങനെ മുന്നോട്ട് പോകണം, ഒരു വേ കാണുന്നില്ല. എനിക്ക് ഐഡൻറ്റിറ്റി ക്രൈസിസ് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. കാരണം ഞാൻ എവിടെ പോയാലും ആൾക്കാർക്ക് എന്നെ സ്ക്രീനിൽ കാണുന്നത് എനിക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ പുറമെ പബ്ലിക് അല്ല ഞാൻ പറയണത്, ഇൻഡസ്ട്രിയിൽ പോയി കഴിഞ്ഞാൽ ഇത് ആരാ എന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു, ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോയാൽ പോലും. അപ്പം അന്നേരം ആ ഒരു പ്രശ്നമാകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറെ കൂടെ റോൾസ് വരുന്നില്ല, സ്ക്രിപ്റ്റ് വരുന്നില്ല. സ്ക്രിപ്റ്റ് വരുന്നതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാത്ത സ്ക്രിപ്റ്റ്സ് ആയിരിക്കും. അപ്പം ഞാൻ എങ്ങനെ ഒരു നല്ല ടീമിൽ കയറി പറ്റുക, എങ്ങനെ അങ്ങനെ കുറേ ചോദ്യചിഹ്നങ്ങളുമായിട്ടൊക്കെ നിന്ന് പിന്നെ പതുക്കെ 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 ഹോപ്പ് ഇങ്ങനെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരുമല്ലോ. അതായത് ഓക്കെ, ഇതിലും ഭേദം ജോലി ചെയ്യുന്നതായിരുന്നു എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ അവാർഡ് വന്നത്. അതേണൊക്കെ എന്നെ ലൈക്ക് എപ്പോൾ ഞാൻ മൂവിയിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് തീരുമാനം എടുക്കുന്ന അവസ്ഥയിൽ എപ്പോഴും എനിക്ക് മുന്നോട്ടുള്ളൊരു വേ എങ്ങനെങ്കിലുമൊക്കെ തുറന്ന് കിട്ടാറുണ്ട്. അത് പല ഇൻസിഡൻസ് ത്രൂ അങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഈ അവാർഡ് ആക്ച്വലി കൂടുതൽ റെസ്പോൺസിബിൾ ആവാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉള്ള ഒരു വേ ആയിട്ട് തന്നെയാണ് ഞാൻ അതിനെ കാണുന്നത്. ഹൗ ഹാസ് ലൈഫ് ചേഞ്ച്ഡ് ഫോർ യു ആൻഡ് വിനീത എന്നൊരു വ്യക്തിയിൽ ഈ അവാർഡ് എന്ത് മാറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്? റെസ്പോൺസിബിലിറ്റി. കാരണം ഞാൻ യൂഷ്വലി ഒരു സെറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര എന്ന് വെച്ചാൽ പ്രൊഫഷണലായിട്ട് തന്നെയാണ് കാര്യങ്ങൾ എടുക്കുന്നത്. ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിലും ഒരു എന്താ പറയുക ചെയ്യാനുള്ള കാര്യങ്ങളും, ഇപ്പോൾ ഫുഡില്ലെങ്കിലും പ്രശ്നമില്ല, ആ ഒരു അവസ്ഥയാണ് സാധാരണ. സെറ്റിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ റിലാക്സ് ചെയ്യണം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേങ്കിൽ എന്താ പറയുക, റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു മൂവി കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞു, വീട്ടിൽ വന്നു, പിന്നെ വേറൊരു മൂവി വേണം, അതിന് വേണ്ടിയിട്ടൊരു ഹാർഡ് വർക്ക്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഭയങ്കര കുറവാണ്. മൂവി വരുമ്പം
ലൈക്ക് അങ്ങനെ ചെയ്യാന്നല്ലാണ്ട് അതിനാണ് നെറ്റ്വർക്കിംഗ് ചെയ്യുന്നത് ഭയങ്കര മോശമാണ്. ഭയങ്കര ഇപ്പൊ തന്നെ ഇപ്പോഴാണ് ഇൻസ്റ്റയിലൊക്കെ ഞാൻ കുറെ കൂടെ ഒക്കെ പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടിട്ട് അത് ഇത് ചെയ്യുന്നത്. അപ്പൊ എല്ലാരും എൻ്റെ അടുത്ത് പറയുന്നത് നെറ്റ്വർക്കിംഗ് ഭയങ്കര മോശമാണ്. അപ്പം സെൽഫ് നെറ്റ്വർക്കിംഗ് ഇച്ചിരികൂടെ തുടങ്ങി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടെ ഒരു റെസ്പോൺസിബിലിറ്റി ഞാൻ തന്നെ ആലോചിക്കും. ഇപ്പോൾ നമ്മളൊരു ഒരു ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ റെസ്യൂമേ പലയിടത്ത് സബ്മിറ്റ് ചെയ്യും, പലരെയും അപ്രോച്ച് ചെയ്യും. അതേണക്ക് തന്നെ ഇപ്പോഴും ഈ ഇൻഡസ്ട്രിയിലും ഇത് ചെയ്തേലേ നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു കാര്യം മനസ്സിലായി. ഭയങ്കര കോമ്പറ്റീഷൻ കൂടി കൂടി വരുന്നുണ്ട്. ഒരു ഈഗോ പാടില്ല? ഇല്ല. ആദ്യത്തെ സിനിമ തന്നെ ഒരു ലവ്ലി ടീമിൻ്റെ കൂടെ തന്നെയാണ് ചെയ്യുന്നത്, വിനീതിൻ്റെ ടീമിൻ്റെ കൂടെയാണ്. പക്ഷേ അതൊരു പ്യുവർ കൊമേഴ്ഷ്യൽ സിനിമയായിരുന്നു. അതിനൊരു ഒരു വലിയ പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. മേ ബി ബഡ്ജറ്റിന് അത്ര ഇഷ്യൂസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ വിനീത ചെയ്യുന്ന എ ബി കഴിഞ്ഞിട്ട് ചെയ്യുന്ന ഈ ഒരു സിനിമ, ഇത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ട്രാജക്ടറിയാണ്. അതിൻ്റെ ബഡ്ജറ്റാണെങ്കിലും ടീമാണെങ്കിലും എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ടീം എന്ന് പറയാറായിട്ടില്ല. ഇപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആണ്, ഓഫ് കോഴ്സ് നോട്ട് ദെൻ. അവർ ദ ടു പോലാർ എക്സ്ട്രീംസ്. വിനീത എങ്ങനെയാണ് ഈ ഇതിനെ കമ്പയർ ചെയ്യുക ഈ രണ്ട് സിറ്റുവേഷൻസിനെ? ഇപ്പൊ ആനന്ദം എടുത്താലും എ ബി എടുത്താലും നമ്മൾ എന്താ പറയുക, ആ ഷൂട്ടിൻ്റെ സമയത്ത് പോയി അഭിനയിക്കുക, തിരിച്ചു വരിക, ഭയങ്കര പ്രൊഫഷണലാണ്. നമ്മളിപ്പോൾ എപ്പോഴും അവിടെ അവൈലബിൾ ആവണം എന്നില്ല ഇത്. പക്ഷേ ഇത് നേരെ മറിച്ച് ഇപ്പം ഇപ്പം ബഡ്ജറ്റിൻ്റെ കാര്യത്തിലായാലും നമുക്ക് എല്ലാം എല്ലാം പ്രൊഫഷണൽ രീതിയിലാണ് ബാക്കി എല്ലാ സെറ്റിലും നടക്കുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് പടം എടുക്കാൻ, അതായത് മൂവി ഇൻഡസ്ട്രിയിലേക്ക് ഒരു എൻട്രി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ജോലിയെല്ലാം റിസൈൻ ചെയ്ത് ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് ചെയ്തത്, ഈ ഒരു ഗ്രൂപ്പിൻ്റെ കയ്യിൽ നിന്ന് തന്നെ 1-2 ലക്ഷം രൂപ എടുത്തിട്ട് ചെയ്തത്. അപ്പം നമ്മൾ പോകുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ യൂണിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പല കാര്യങ്ങളും ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എന്നെ വലിച്ച് കൊണ്ടുപോകുന്ന ഒരു സീക്വൻസ് ഉണ്ട്. അപ്പോൾ അവിടെ കല്ലും എല്ലാം കിടപ്പുണ്ട്. അപ്പം ഇങ്ങനെ നിലത്തിട്ട് വലിച്ച് എടുത്തുകൊണ്ട് പോവുക ഇപ്പം എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ അങ്ങനെ ഒരു സീക്വൻസ് വരുമ്പോൾ തന്നെ രാവിലെ ഒന്ന് കാല് വേദന എടുക്കത്തില്ലേ, ഇത് നമുക്ക് വേണ്ടെന്ന് വെക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല. എന്നിട്ട് കയ്യിൽ ഇങ്ങനെ ചെരുപ്പ് വെച്ചിട്ട് ഒരു കൈ അവിടെ കൊടുത്ത് ഒരു കയ്യിൽ ചെരുപ്പ് വെച്ചിട്ട് ഇങ്ങനെ എഴഞ്ഞു പോകുന്ന ഒരു സീക്വൻസ് ഉണ്ടാകും. അപ്പം നോർമൽ മൂവിയിൽ ചിലപ്പം ഇത്രയും ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റുള്ള മൂവിയിൽ നമുക്ക് അത്രയും അതിൻ്റെ ആവശ്യമില്ല അത്രയും. അങ്ങനെ പല സീക്വൻസും നമുക്ക് ചിലപ്പോൾ റിയലായിട്ട് അത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഒരു ഒരു വൈബായിരിക്കാം, ആ പ്ലേസിൻ്റെ ഒരു വൈബായിരിക്കാം, അല്ലെങ്കിൽ ഈ ടീമിൻ്റെ ഒരു വൈബായിരിക്കാം. ഞങ്ങൾക്ക് എപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഈ മൂവി എവിടെയെങ്കിലും എത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഭയങ്കര ഉണ്ടായിരുന്നു. അപ്പം രണ്ടും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. ഇപ്പം നമ്മളൊരു ഹൈ ബഡ്ജറ്റ് കൊമേഴ്ഷ്യൽ മൂവി എടുത്താലും ഇങ്ങനെ ഒരു മൂവി എടുത്താലും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ എനിക്ക് കമ്പയർ ചെയ്യാറായിട്ടില്ല ഞാൻ, കാരണം ആകെ കുറച്ച് മൂവീസേ ചെയ്തിട്ടുള്ളൂ, കമ്പയർ ചെയ്യാറായിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടൊരു ത്രൂ ഔട്ട് റോള് കിട്ടി, ത്രൂ ഔട്ട് ഒരു ഇപ്പോൾ ഷൂട്ടുള്ള സമയം മാത്രമല്ലായിരുന്നു ഞാൻ അവിടെ, ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു ഒരു മൂവിയിൽ. എന്താ പറയുക, എല്ലാ പാർട്ടിലും എല്ലാ കാര്യങ്ങളും ഇപ്പം ഫുഡ് എടുത്തുകൊണ്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു റോൾ ഇന്നാക്കുന്നൊന്നും ഇല്ലായിരുന്നു. നമ്മളൊരു ഫ്രണ്ട്സ് ആയിട്ട് നമ്മളൊരു ടൂറ് പോവുക, അപ്പോൾ നമ്മൾ എല്ലാ പണിയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അത് ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. അതിൽ ഒരു ബാക്ക് സ്റ്റോറി പറഞ്ഞു കഴിഞ്ഞാൽ, വിനീത ഈ ഒരു ലൈനിൽ നിന്ന് കംപ്ലീറ്റ്ലി വിട്ടുമാറി സിംഗപ്പൂരിലെ ഒരു ജീവിതം. ഒരു സാധാരണ മലയാളി ഒരു ഒരു സ്ത്രീയെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഐഡിയൽ ലൈഫാണ്, ഒരു നല്ല സ്റ്റേബിൾ ജോലി, പീഡിയാട്രിക് കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു, ഹസ്ബൻഡ് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. അതിൻ്റെ ഇടയ്ക്കും കൂടെ വിനീത ഇങ്ങനെ യൂട്യൂബ് ചാനൽ വഴി ഉണ്ടാക്കി അതിലിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഡബ് സ്മാഷ് വീഡിയോസ് ചെയ്യുന്നു, ഒരു കുക്കിംഗ് ഇൻ്റെ പരിപാടി തുടങ്ങണം എന്ന് വെച്ചിരിക്കുമ്പോഴാണല്ലോ ആനന്ദത്തിന് വിളിക്കുന്നത്. എവിടെ എനിക്ക് തോന്നുന്നത് ശരിയാണോന്ന് അറിയില്ല, പക്ഷെ വിനീത കൺസിസ്റ്റൻ്റ്ലി ആക്ടിങ്ങിലേക്ക് വരാൻ എവിടെയോ മനസ്സിലൊരു ഹോപ്പ് വെച്ച് കൺസിസ്റ്റൻ്റ്ലി അതിന് വേണ്ടി ഒരു പാത്ത് ഉണ്ടാക്കിക്കൊണ്ട് പോവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിയാണോ വിനീത? സത്യം പറഞ്ഞാൽ അതൊന്നും അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിംഗപ്പൂർ ലൈഫ് ഭയങ്കര മെക്കാനിക്കലാണ്, ഭയങ്കര ബോറിംഗ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് തനിയെ ഇരിക്കുന്ന സ്വഭാവമുണ്ട്, ഭയങ്കരമായിട്ട് തനിയെ ഇരിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് എനിക്കൊന്ന് തനിയെ ഇരിക്കണം, ഒരു സ്ഥലത്ത് പോയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം ഇല്ല, ആകെ ഉള്ളത് ഷോപ്പിംഗ് മാള്, അങ്ങനത്തെ ഭയങ്കര ക്രൗഡഡ് ആണ് അവിടെ. നമുക്ക് ഒറ്റയ്ക്കൊന്ന് ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ തോന്നുമായിരുന്നു ഇടയ്ക്ക് ഒന്നും ചെയ്യുന്നില്ല. ഈവൻ ദോ മൺഡേ ടു ഫ്രൈഡേ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ചില ദിവസം സാറ്റർഡേ ആഫ്റ്റർനൂൺ വരെ ജോലി ചെയ്യും, ബട്ട് സ്റ്റിൽ എന്തൊക്കെ ഒരു മിസ്സിങ് ഫീലിംഗ്, നാട്ടിൽ നിന്നപ്പോൾ ഉള്ള ഇതിനെക്കാട്ടിലും എന്തോ ഒരു മിസ്സിങ് ഫീലിംഗ് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തത്, നീ ഇങ്ങനെ ഒരു സാധനം ചെയ്തു നോക്കുക. കാരണം യൂട്യൂബ് മറ്റേ സൂപ്പർ വുമൺ എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട് യൂട്യൂബിൽ, അപ്പോൾ അതെപ്പോഴും കാണുമെന്ന്. അപ്പോൾ പിന്നെ നിനക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു? ഞാൻ അവൻ ഇത്രയും നന്നായിട്ടൊന്നും ഇംഗ്ലീഷ് പറയാനൊന്നും എനിക്കറിയില്ല എന്ന് പറയാം. അപ്പോൾ അവൻ ഇംഗ്ലീഷ് വേണം, നീ മലയാളത്തിൽ ചെയ്യുമെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരു തോട്ട് ഉണ്ടായിരുന്നു, ശരിയായി ഇത് തന്നെ ചെയ്തു കഴിഞ്ഞാൽ രസമായിരിക്കും. പക്ഷെ അന്നേരം എനിക്ക് ആഡ്സെൻസ് പേയ്മെൻറ്റ് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. പക്ഷെ തനിയെ എന്തെങ്കിലും ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു കാര്യം എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കുക്കിംഗ് അതിൻ്റെ പരിപാടികളെല്ലാം സെറ്റായി, ഇങ്ങനെയൊക്കെ ചെയ്യാം അങ്ങനെയൊക്കെ സെറ്റായിരിക്കുമ്പോഴാണ് ഇത് അപ്സ്മാഷ് ഈ വാട്സാപ്പിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച്. അപ്പോൾ ഞാൻ ചുമ്മാ അയച്ചതാണ്. അപ്പോൾ ഈ ഫ്രണ്ട് തന്നെ പറഞ്ഞ് നീ ഇത് എടുത്തിടുന്നു യൂട്യൂബ് ചാനലിൽ അല്ലെങ്കിൽ ഞങ്ങൾ എടുത്തിടും എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ഒരു മിസ്സിംഗ് ഫീലിംഗ് എവിടെയൊക്കെയോ ക്രിയേറ്റ് ആയിരുന്നല്ലോ എൻ്റെ ഉള്ളിൽ. അത് ലോൺലിനെസ് അല്ല, അതെനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നാട്ടിലിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ കുട്ടി കുട്ടി ഓരോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ അത് മാറിക്കിട്ടി. എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, അത് ചെറിയൊരു ദബ്സ്മാഷ് ആണെങ്കിൽ പോലും അത് എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോഴാണ് ഇങ്ങനെ ചില പേജസ്, ഇപ്പം സ്മാർട്ട് പിക്സുകാരോടൊക്കെ എനിക്ക് ഒരുപാട് നന്ദി പറയണം, അവരൊക്കെയാണ് ശരിക്കും എൻ്റെ വീഡിയോ ഹിറ്റാക്കിയത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എടുത്തിട്ട്, അപ്പം സ്മാർട്ട് പിക്സിലെ ആ പുള്ളി തന്നെ പറഞ്ഞത് എൻ്റെ അടുത്ത്, ഇങ്ങനെ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആഡ്സെൻസ് ചെയ്യുന്നില്ല? അപ്പോൾ പുള്ളിയാണ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ. അപ്പോൾ ഓക്കെ ഇത് കൊള്ളാമല്ലോ, അപ്പോൾ പിന്നെ കുറച്ചുകൂടെ പിന്നെ വേറെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, പേയ്മെൻറ്റും കൂടെ കിട്ടിയപ്പോൾ ഓക്കെ ഇത് മുന്നോട്ട് പോവാന്നുള്ളൊരു ചിന്ത തന്നെ. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഫ്ലിപ്പ് വന്ന്. ഒരിക്കലും ആക്ടിങ് സ്വപ്നം കണ്ട് നടന്ന ഒരു കുട്ടിയല്ല പിന്നെ. അല്ല, ആക്ടിങ് സ്വപ്നം കണ്ട് നടന്ന ഒരു വ്യക്തിയല്ല. കുട്ടിക്കാലത്ത് ഇങ്ങനെ ഒരു ഓഡിഷൻ മാറ്റേ മഞ്ഞുകൊണ്ടുള്ള പെൺകുട്ടി ആ മൂവിയുടെ വന്നപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. വീട്ടിലൊക്കെ പെർമിഷൻ ചോദിച്ചിട്ട് ഞാൻ പോയി സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ റോസാപ്പൊക്കെ വെച്ചിട്ടൊരു ഫോട്ടോ ഒക്കെ ആയിരുന്നില്ലേ, എന്നിട്ട് അത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തത്. പക്ഷേ എന്നിട്ട് പിന്നെ പപ്പ സമ്മതിച്ചില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല പഠിക്കുക എന്നുള്ള ഒരു കാര്യമായപ്പോൾ അത് അങ്ങനെ അങ്ങ് പോയി. പിന്നെ എനിക്ക് ആക്ടിങ്ങിനെ കുറിച്ച് ഓർമ്മയുള്ളത് കൈ നോക്കാൻ ഒരു സ്ത്രീ വരുമായിരുന്നു ഉത്സവമാകുമ്പോൾ. അപ്പോൾ കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് മമ്മിയുടെ സാരി അരി ഒക്കെ കൊടുത്തിട്ട് ഇവരെ കൊണ്ട് കൈ നോക്കിപ്പിക്കുക. അപ്പോൾ അവരെൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത് നീ സിനിമാ നടിയാവും എന്ന് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എവിടെയൊക്കെയോ കിടപ്പുണ്ട്, അല്ലാണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്യുമോ അങ്ങനെയൊന്നും ചെയ്തില്ല. സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല ഇങ്ങനൊരു ട്വിസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഈ ദബ്സ്മാഷും ആക്ടിങ് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഇത് പാഷൻ ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ നമ്മളത് കണ്ടിന്യൂ ചെയ്തത്, അല്ലെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യത്തില്ല. എൻ്റെ ഹാബിറ്റ് വെച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും ഞാൻ കണ്ടിന്യൂ ചെയ്യാറില്ല. അത് മാക്സിമം പോയ ഒരു ഒരു കൊല്ലം, അതിനപ്പുറം നിൽക്കാറില്ല. അപ്പോൾ ഇതിനകത്ത് പാഷൻ ഉണ്ട്. ഇപ്പോഴും ജോലി റിസൈൻ ചെയ്ത് ഇതിന് ഇതിനകത്തൊരു ഡിസിഷൻ എടുക്കണമെങ്കിൽ അതിനകത്ത് പാഷൻ ഉള്ളതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അത്രയും നല്ലൊരു ജോലി റിസൈൻ ചെയ്തിട്ട് ഒരിക്കലും എനിക്ക് വരേണ്ട കാര്യമില്ല. പീഡിയാട്രിക് കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ വിനീത പറഞ്ഞു പേരൻസിനെ ഹാൻഡിൽ ചെയ്യാനാണ് ഇത്തിരൂടെ പ്രയാസം, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ 14 വയസ്സിന് കീഴെയുള്ള കുട്ടികളോടാണ് പലപ്പോഴും ഇടപെടുന്നത്. ഈ പ്രോസസ്സ് എങ്ങനെയായിരുന്നു വിനീതയ്ക്ക്? ഫോർ യു പേഴ്സണലി ഇൻവേർഡ്ലി ലുക്കിംഗ് അതെങ്ങനെയായിരുന്നു? ചില ഡേയ്സ് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നതായിരിക്കും. തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന ദിവസങ്ങളായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് കൂടുതലും എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ ക്യാൻസർ റിലേറ്റഡ് കേസസ് ഒക്കെ വരുമ്പോൾ അത് കീമോതെറാപ്പി അങ്ങനെയുള്ള സെഷൻസും കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെ എപ്പോഴും എഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്രയും ചെറിയ പിള്ളേർക്ക് ഇത്രയും വലിയ അസുഖങ്ങൾ, വലിയ അസുഖങ്ങൾ എന്ന് ടേം ചെയ്യാൻ പാടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ തിരിച്ച് പോയി കിടന്ന് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ആ കുട്ടിയുടെ മുഖം എപ്പോഴും ആ ഒരു മനസ്സിൽ. പിന്നെ ഈ പാരൻസ് ഇത് അറിഞ്ഞു കഴിയുമ്പം അവരുടെ അവർ കരച്ചിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം ഭയങ്കര ഡിഫിക്കൾട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ഒരു കാര്യം എടുത്തു പറയണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, സിംഗിൾ മദറാണ്. അപ്പോൾ ആ കുട്ടിക്കായിരുന്നു ഇത് എന്തോ ഇങ്ങനെ ഡിറ്റക്റ്റ് ചെയ്തത്. അപ്പോൾ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് സംസാരിക്കേണ്ട വേറെ ഒരു കൗൺസിലറായിരുന്നു. പക്ഷേങ്കിൽ ഇത് എനിക്ക് തന്നെ വന്നു വന്ന് പെട്ടപ്പോൾ എനിക്ക് ഇവരോടൊന്നും പറയാൻ പറ്റുന്നില്ല. ആ ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റക്കായി പോവുക. കാരണം ഇവർ ഈ വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ട് ഈ കുട്ടിക്ക് ഇതുണ്ടെന്ന് എനിക്ക് ഇവരോട് പറയാൻ പറ്റുന്നില്ല. മനസ്സിലായോ? എനിക്ക് ഇവർക്ക് അറിയില്ല ഇത് ഡയഗ്നോസ് ചെയ്തു എന്നുള്ളൊരു കാര്യം അറിയത്തില്ല. ആ
അത് അറിയത്തില്ല ഇവർക്ക്. പക്ഷെ എനിക്കിത് ഇവരോട് പറയാൻ പറ്റുന്നില്ലായിരുന്നു. അവിടെ ശരിക്കും ഞാൻ വിചാരിച്ചു ദൈവം എൻ്റെ ഒരു ജോലിയാണ് ഇവരോട് ഇത് പറയുക എന്നുള്ളത്. പക്ഷെ ഇവർക്ക് അറിയാം എന്തോ ഈ കുട്ടിക്കുണ്ട്, അത് ബ്ലഡ് റിലേറ്റഡും കൂടെ ആയിരുന്നു. അപ്പോൾ എനിക്കിത് പറയാൻ പറ്റുന്നില്ലായിരുന്നു. അവസാനം ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് പറയുമായിരുന്നു എന്നെ കൊണ്ട് ഇത് പറയാൻ പറ്റുന്നില്ല എന്ന്. കാരണം ഇവരാദ്യമേ വന്നിരുന്ന ഇവരുടെ ലൈഫും കാര്യങ്ങളും ഒക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കുട്ടിക്ക് ഇതാ ഈ ഇതാണ് എന്നെനിക്ക് അവരോട് പറയാൻ പറ്റിയില്ല അന്നത്തെ ദിവസം. അങ്ങനെ ഞാൻ തിരിച്ച് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അത് വേറെ ഒരാളെ ഏൽപ്പിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുമ്പം നമുക്ക് എല്ലാവരോടും ഞാൻ പറയാൻ പറയത്തില്ല, പക്ഷേ ചില ആൾക്കാർ മുമ്പിൽ വന്നിരിക്കുമ്പോൾ അവരോട് നമുക്ക് ഇത് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല. ആ ജോബ് ഭയങ്കര പ്രശ്നമാണ്, കാരണം ഡോക്ടേഴ്സിനെക്കാട്ടിലും ഡിഫിക്കൾട്ടാണ് ഇവർ പറയുക, ഓപ്പണായിട്ട് പറയുക എന്ന് പറയുന്നത് ജോബ്. കാരണം അത് കഴിയുമ്പോൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ ഇവർ ഓൾറെഡി അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. അപ്പോൾ അത് റിവീൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ. പക്ഷെ പീഡിയാട്രിക് കൗൺസിലർ മാത്രമായിട്ടല്ല, ഇതിനു മുമ്പ് കുറേ പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടെന്ന് അറിയാം. ആദ്യം എന്തായിരുന്നു, ബി എസ് സി നഴ്സിംഗ് ചെയ്തു, ഇലക്ട്രോണിക്സിൽ വർക്ക് ചെയ്തു, പിന്നെ ഏതാണ് പ്രൊഫൈൽ, ഡെന്റൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സിംഗപ്പൂരിൽ പോയി കൗൺസിലിംഗ് എടുത്തു. എന്താണപ്പാ ഇത്, എത്ര എത്ര പ്രൊഫൈൽസ് ആണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്? അത് ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നു, അതായത് ഓവർ തിങ്കിങ് അങ്ങനത്തെ ഒരാളായിരുന്നു. അതായത് ഒരു 5 വർഷം കഴിയുമ്പോൾ എന്താകണം അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് പ്ലാൻഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇത് എവിടെയൊക്കെയോ അങ്ങ് എന്നെ വിട്ടുപോയി. അത് വിട്ടുപോകാനൊരു റീസൺ ഉണ്ട്, എൻ്റെ ഒരു ഫ്രണ്ട് മരിച്ചുപോയതാണ് അതിൻ്റെ റീസൺ. അപ്പോൾ ഒരു 28 ഡേയ്സ് കൊണ്ട് അവൾ മരിക്കുകയായിരുന്നു. അവൾക്ക് ആക്ച്വലി ലിവർ ആൻജിയോസാർകോമയായിരുന്നു. അപ്പം അവളുടെ ഫസ്റ്റ് ഡേ തൊട്ട് ആ 28 ഡേയ്സ് അവൾ പോയ, അപ്പം അത്രയും ഡേയ്സ് ഞാൻ അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫേസ്റ്റ് ഡേ തൊട്ട് അവൾ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ഭയങ്കര ചിയർഫുള്ളായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ എപ്പോൾ നോക്കിയാലും അവളെ ചിരിച്ചുകൊണ്ട് മാത്രമേ നമ്മൾ കാണത്തുള്ളായിരുന്നു. അപ്പോൾ ആ ഫേസ് ത്രൂ പോയി കഴിഞ്ഞ് അവൾ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ലൈഫ് എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ല എന്ന് മനസ്സിലായി. നമ്മളാണ് ഇതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര എന്തുവാ ഈ ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ എന്താവണം എന്നാ എൻ്റെ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ മൊമെൻറ്റ് ഫ്രീസ് ചെയ്യാൻ പറ്റുമോ, അതാണ് എൻ്റെ ആഗ്രഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് എനിക്ക് ഇതിലപ്പുറം എന്തെന്നുള്ളൊരു ചോദ്യം എനിക്ക് ഉദിക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവൾ പോയതോടെ ശരിക്കും എനിക്ക് മനസ്സിലായി നമ്മൾ ലൈഫിനെ കുറേ കോംപ്ലിക്കേറ്റഡ് ആക്കി നാളെ ഇതാവണം അതുകൊണ്ട് ഇന്നേ ഓടണം ആ ഒരു ചിന്തയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ മൊമെൻ്റ് ഉണ്ടെങ്കിൽ ഈ മൊമെൻ്റ് ആസ്വദിക്കാം, നാളത്തെ കാര്യം നാളെ ചിന്തിക്കാം എന്നുള്ളൊരു, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വിട്ടു പോകാറുണ്ട്, നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. പക്ഷേ സ്റ്റിൽ എനിക്ക് ഇന്നതാവണം ഇന്നത് ചെയ്യണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ മാറി തുടങ്ങി. ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോവാം. ഇനിയിപ്പം എന്തായാലും എനിക്കൊരു ഹാബിറ്റ് ഉണ്ട്, അവൾ പോയ പിന്നെ ഞാൻ എന്നും കണ്ണാടി പോയി നോക്കും. കണ്ണാടി ഭയങ്കര അഡിക്റ്റീവാണ്. അപ്പം കണ്ണാടി പോയി നോക്കിയിട്ട് ഞാനിങ്ങനെ ഞാൻ എന്താണെന്ന് എന്നോട് തന്നെ ചോദിക്കാറുണ്ട്. അതായത് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പോൾ ഒരു മേ ബി ഒരു 30 ഇയേഴ്സ് അല്ലെങ്കിൽ 20 ഇയേഴ്സ് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അത് കഴിയുമ്പം നേരെ മണ്ണിലേക്ക് പോകേണ്ട ഒരു വ്യക്തിയാണ്. ഞാൻ എന്താണെന്ന് എപ്പോഴും ഒരു ഇൻവേർഡ് ലുക്കിംഗ് ഞാനൊരു ഹാബിറ്റ് ഉണ്ടാക്കി. അതുണ്ടാക്കിയ പിന്നെ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് ഈ ലൈഫ്. അതുണ്ടാക്കിയ പിന്നെയും ഇതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയ പിന്നെയും ഇപ്പോൾ ഹാപ്പിനെസ് പ്രോജക്റ്റ് ആയതുകൊണ്ട് പറയാം, ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു കാര്യം കുറേ ഫീൽ ചെയ്യാൻ പറ്റി. ടെൻഷൻ മാറ്റി വെച്ചപ്പോഴത്തേനും ഹാപ്പിനെസ് കുറേ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ മാറ്റങ്ങൾ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ഹൂവായ്മായി എന്നുള്ള ചോദ്യം, ഞാൻ ആരാണെന്നുള്ള ചോദ്യം വളരെ പോയിന്റൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്, വളരെ ഡിഫിക്കൾട്ട് ആയിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ്. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നിയേക്കാം, അതിന് ഉത്തരം കിട്ടാറുണ്ടോ? ഉത്തരം കിട്ടാറുണ്ട്. കണ്ണാടി പോയി ഞാൻ ആക്ച്വലി എനിക്കറിയില്ല, ഞാൻ കണ്ണാടിയായിട്ട് ഞാൻ എന്നോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം എനിക്ക് പല ചോദ്യത്തിനും ഉത്തരം കിട്ടാറുണ്ട്. ഉത്തരം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് പറയുന്നത് പണ്ടൊക്കെ കുറെ കേട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം എനിക്ക് അത് ശരിയാണെന്ന് തോന്നി തുടങ്ങുന്നത് കുറേ നാളുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്യുമ്പം പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമുക്ക് വേണ്ടുന്നത് എന്തുവാന്നുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഹൂ ആം ഐ എന്ന് ചിന്തിക്കുമ്പോൾ ശരിക്കും എന്താ പറയുക, നമുക്ക് നമ്മളോടൊരു അറ്റാച്ച്മെൻറ്റ് തോന്നും, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ തോന്നും. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും
ഹാപ്പിനെസ് കണ്ടെത്താൻ ഔട്ട്വേർഡ് അല്ലെങ്കിൽ വേറെ ആൾക്കാരെ റിലേറ്റ് ചെയ്ത് തന്നെയാണ് നമ്മുടെ ഹാപ്പിനെസ്. നമ്മൾ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ഹാപ്പിനെസ് കിട്ടാറുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതാണ് ശരിക്കും. കാരണം ഹാപ്പിനെസ് എന്ന് പറയുമ്പം ഇപ്പം ഞാനും തന്നെയും കൂടി ഇരിക്കുമ്പോൾ ചിലപ്പോൾ ധന്യം ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഹാപ്പിനെസ് കിട്ടുന്നത്, പക്ഷെ ഞാൻ തന്നെ ഇരിക്കുമ്പോൾ എനിക്കത് കിട്ടാറുണ്ടോ? അപ്പം അതിന് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നത് ഏറ്റവും അധികം എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്ത് ചെയ്യുമ്പോഴാണ് വിനീത? ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഇപ്പം വലിയ വലിയ കാര്യങ്ങളില്ല, ഇപ്പം ബട്ടാണോ എന്ന് ചോദിക്കില്ല. ഇപ്പം ഒരു കോഫി കുടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എനിക്ക് ഹാപ്പിനെസ് ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇഷ്ടപ്പെടുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ എപ്പോഴും കയ്യിലിടുന്ന ഒരു ബാൻഡ് ഉണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടപ്പം. മെറ്റീരിയലിസ്റ്റിക് തിങ്സ് ആണിത് ഹാപ്പിനെസ് എന്ന് ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ, പക്ഷേ അതിനകത്ത് എനിക്ക്, പക്ഷേ അത് ഞാനിപ്പം ബ്രദറിൻ്റെ അടുത്ത് പോയപ്പോൾ നെതർലൻഡ്സ് വെച്ച് മറന്നുപോയി. അപ്പോൾ അത് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വേറൊരു ഫ്രണ്ട് പോകുമ്പോൾ എനിക്ക് അതൊരു ചെറിയ ബാൻഡാണ്, പക്ഷേ ആ ബാൻഡല്ലാണ്ട് വേറെ ഏത് ബാൻഡ് ഇട്ടാലും എനിക്ക് അത്രയും ഒരു ഫീല് കിട്ടാറില്ല. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. ഈ മിററിൽ നോക്കി ആ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അതിനകത്തൊരു ഹാപ്പിനെസ് എനിക്ക് കിട്ടാറുണ്ട്. അപ്പം തനിയെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് ഹാപ്പിനെസ് കിട്ടുവാണെങ്കിൽ അത് ഭയങ്കര നല്ലതായിരിക്കും. കാരണം വേറെ ആൾക്കാർ തരുന്ന ഹാപ്പിനെസ്, വേറെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ തരുന്ന ഹാപ്പിനെസ് ഭയങ്കര മൊമെൻ്ററി ആയിരിക്കും. അവർ പോയി കഴിയുമ്പോൾ ഒരു ഹാപ്പിനെസ് പില്ലുണ്ടെങ്കിൽ അതെന്താണ്? മൂഡ് ഓഫ് ആണെങ്കിൽ സ്വിച്ച് ഓൺ ചെയ്യാൻ ഭയങ്കര ഡൈവേർഷൻ ഉണ്ടാക്കുന്ന, ഡൈവേർട്ട് ആവുന്ന ഒരാളാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഭയങ്കര വിഷമം, ഇപ്പം ഞാൻ വിഷമിക്കാറൊക്കെ ഉണ്ട്, എത്ര ഹാപ്പിയാന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമിക്കാറുണ്ട്. പക്ഷേ ഇറ്റ് ഷുഡ് കം ബാക്ക്. നമ്മുടെ റിയൽ സെൽഫ് എന്താണോ അങ്ങോട്ട് വരണം. ഇപ്പം നമ്മൾ ഇവിടെ സാഡായി, ഓക്കെ, ആഫ്റ്റർ 2 hours യു ഷുഡ് കം ബാക്ക്. ഹാപ്പിയായി, ആഫ്റ്റർ 2 hours യു ഷുഡ് കം ബാക്ക് ടു യുവർ നോർമൽ സെൽഫ്. അങ്ങനൊരു ഇതുണ്ട്. തിരിച്ച് ഇങ്ങനെ പോയി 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 വരാൻ പറ്റാണ്ടാകുമ്പോഴാണ് ആൾക്കാർ സെൽഫ് വിട്ടു പോകുന്നത്. അപ്പം അത് ആ ഡൈവേർഷൻ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. ഒരു പാട്ട് കേട്ടാൽ മതി, ചിലപ്പോൾ ഞാൻ എൻ്റെ മൈൻഡ് ഡൈവേർട്ടാവും. അപ്പോൾ ചെറിയ കാര്യങ്ങൾ ഹാപ്പിനെസ് കണ്ടെത്താൻ തുടങ്ങിയ പിന്നെ ആ ഒരു സെൽഫിലോട്ട് തിരിച്ചു വരാൻ ചെറിയ കാര്യങ്ങൾ മതി. ഇപ്പോൾ ഈ തനിയെന്ന് പറഞ്ഞ ഗപ്പിയിലെ സോങ് ഇല്ലേ, ഭയങ്കരമായിട്ട് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ചില പാട്ട് അല്ലെങ്കിൽ ചില ആൾക്കാരെ ഒന്ന് വിളിച്ച് സംസാരിച്ചാൽ മതി, അപ്പോൾ ചില വീഡിയോസ് കണ്ടാൽ മതി, അപ്പം തിരിച്ചു വരാറുണ്ട് ഭയങ്കരമായിട്ട്. പ്ലീസ്, ഞാൻ പാട്ട് നിർത്തിയതാണ്, 7th class വെച്ചിട്ട് നിർത്തിയാണ്. പിന്നെ പാടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ചുമ്മാ വീട്ടിലൊക്കെ കിടന്ന് അല്ലാണ്ട് അതിന്റെ മുമ്പേ പാട്ട് പഠിച്ചിട്ടില്ല. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടില് ഭയങ്കര ഓർത്തഡോക്സ് ഇതായിരുന്നു, അതായത് ഒന്നിനും അങ്ങനെ വിടത്തില്ല. അപ്പൊ പാട്ട് പഠിക്കണമെങ്കിൽ ഒരു 7 kilometers പോകണമായിരുന്നു. അപ്പോൾ പപ്പ മമ്മി ഒക്കെ അയ്യോ അവിടം വരെ പോയി പഠിക്കണം. അപ്പോൾ പപ്പ വീട്ടിലുണ്ടായിരുന്നില്ല, മമ്മി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പപ്പ കൽക്കട്ടയിൽ. അപ്പോൾ അവിടം വരെ മമ്മിക്ക് വിടാൻ ടെൻഷനാണ്. അപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കോമ്പറ്റീഷനിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു, സ്കൂളിലായാലും പള്ളിയിലായാലും എല്ലാത്തിലും. സ്കൂളിലെങ്കിൽ ഹൗസസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ പോയിന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാട്ടിട്ട് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ട് പഠിച്ച പിള്ളേർ വരാൻ തുടങ്ങി. ഒരു 7th standard ഒക്കെ ആയപ്പോഴത്തേന് എല്ലാവരും വന്ന്, അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ആ പള്ളിയിലെ ഒരു കോമ്പറ്റീഷന് പോയിട്ട് ഞാൻ കരഞ്ഞിട്ടാണ് തിരിച്ചു വന്നത് എനിക്ക് പാടാൻ പറ്റാഞ്ഞുകൊണ്ട്. കാരണം എല്ലാവരും പാട്ട് പഠിച്ച ആൾക്കാർ വരാൻ തുടങ്ങി. അന്ന് ഞാൻ നിർത്തിയത്, അന്ന് ഞാൻ ബാക്ക് ഔട്ട് ചെയ്തത്. പക്ഷേ ഇതുവരെ എനിക്ക് പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടം, ഞാൻ പാടാറില്ല. അതുകൊണ്ട് ഇതൊരു മൊമെന്റ് സത്യത്തിൽ വിനീതയുടെ ജേർണി ഓഫ് ഡിസ്കവറി ഓഫ് യുവർ സെൽഫ്, സെൽഫ് എന്നൊരു സംഭവം മഹാസംഭവമാണ്. അത് ആ ഒരു ജേർണി ഉണ്ടല്ലോ, ഡിസ്കവറി ആൻഡ് ബീങ് അലൈൻഡ് വിത്ത് യുവർ സെൽഫ്. ആ ഒരു ജേർണി ഇങ്ങനെ തന്നെ മനോഹരമായി സന്തോഷത്തോടെ കണ്ടിന്യൂ ചെയ്യട്ടെ. Wish you all the bliss, all the happiness and more Northern Lights. Thank you so much. Thank you so much. Thank you so much for coming on this show.